ശ്രീഗണേശാചാരദാ ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം വ്യാസശങ്കരമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരിയും ഒരു നിഴനാരായണിയും, ദശകം 17, ധ്രുവചരിതം. ഉത്ഥാനപാദരാജന്നു രണ്ടു പത്നിമാരാണല്ലോ. സുരുചിയോ രാജന്യേറെ പ്രിയപ്പെട്ടവൾ, ഒരു ഗതിയുമില്ലാത്ത സുനീതിയോ എന്നുമെന്നും ഓങ്കാരരൂപിയാം നിന്നെ ഭജനം ചെയ്തു. സുരുചിതൻ പുത്രനാകും ഉത്തമനെ പോലെ തൻ്റെ പിതൃവാത്സല്യത്തിനായി മോഹിച്ചു ധ്രുവൻ. സുനീതിതൻ സുതനോടു കയർത്തല്ലോ സുരുചിയും. ഭവൽ ഭക്തിയില്ലാത്തവർ ദുഷ്ടരാണല്ലോ. ക്രൂരവാക്കു കേട്ടു ധ്രുവൻ കരഞ്ഞുകൊണ്ടമ്മയുടെ ചാരത്തുപോയി ഭഗവാനെ എല്ലാം നിന്നിഷ്ടം. നിന്തിരുവാടി തന്നുടെ പാതാരവിന്ദങ്ങൾ രക്ഷ. സുനീതിയും ഭക്തിപൂർവം പുത്രനോടോതി. 5 വയസ്സുകാരനം അഭിമാനിയായ ധ്രുവൻ അവിടുത്തെ ഭജിക്കുവാൻ ഉള്ളിലുറച്ചു. അരണ്യമാർഗത്തിങ്കലോ നാരദനെ കണ്ടുമുട്ടി. ആരാധനാ മന്ത്രം ചൊല്ലി തപം തുടങ്ങി. പുത്രൻ പോയ ദുഃഖത്താലെ വിഷാദമൂകനായി തീർന്ന ഉത്ഥാനപാദരെ മുനി സാന്ത്വനിപ്പിച്ചു. അവിടുത്തെ പാദങ്ങളിൽ ആത്മാർപ്പണം ചെയ്ത ധ്രുവൻ 5 മാസം കഠിനമാം തപം നയിച്ചു. തപം മൂലം ലോകത്താകെ ശ്വസിക്കാനും കഴിയാതായി കരുണതൻ കടലിനായി കാത്ത ധ്രുവൻ തൻ്റെ മുന്നിൽ ഗരുഡാതിരൂഢനായി ഭവാനണഞ്ഞു. മിത്രതേജസ്വിയായിടും ഭഗവാനെ കണ്ട നേരം മിണ്ടാൻ പോലുമായിടാതെ ആനന്ദം കൊണ്ടു. സ്തുതിക്കട്ടെ എൻ്റെ ഭക്തൻ എന്നു കരുതിയ ദേവൻ കവിളിന്മേൽ ശംഖു കൊണ്ടു മെല്ലെ തലോടി. ഭഗവാന്റെ സ്പർശത്താലെ ജ്ഞാനസിദ്ധി നേടി ധ്രുവൻ ഭംഗിയായി സ്തുതി മലർ അർച്ചന ചെയ്തു. രാജ്യം ചിരം ഭരിക്കുക പിന്നെ ധ്രുവപദത്തെയും സ്വായത്തമാക്കിടുക നീ ചൊല്ലി ഭഗവാൻ. ഭഗവാനും മറഞ്ഞല്ലോ വനത്തിൽ നിന്നു മടങ്ങി. ധ്രുവൻ രാജ്യത്തെത്തിച്ചേർന്നു ആനന്ദമെങ്ങും. ഉത്ഥാനപാദരോമെല്ലെ വാനപ്രസ്ഥം സ്വീകരിച്ചു. ഉത്തമനം ഭക്തനായി ധ്രുവൻ ഭരിച്ചു. സോദരനാം ഉത്തമനോ യക്ഷൻ മൂലം മരിച്ചപ്പോൾ യക്ഷന്മാരുമായി ധ്രുവൻ യുദ്ധം തുടങ്ങി. ധ്രുവൻ തൻ്റെ ക്ഷമ കണ്ടു വൈശ്രവണൻ സന്തോഷിച്ചു. അചഞ്ചല ഭക്തിക്കായി ധ്രുവൻ പ്രാർത്ഥിച്ചു. ഐഹിക ജീവിതത്തിൻ്റെ അവസാന കാലം വിഷ്ണു പാർഷദന്മാർ കൊണ്ടുവന്ന വിമാനമേറി. അമ്മയ്ക്കൊപ്പം ധ്രുവപതി ഇന്നും ഇരുന്നരുളുന്നു. ഭക്തജന സംരക്ഷക
എന്നെ രക്ഷിക്കൂ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.